നമസ്കാരം റാഫ് ടോക്സിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിൽ വേണ്ടത്ര മികവിലേക്ക് ഉയരാൻ കരുത്തരായ പി എസ് ടിക്ക് സാധിച്ചിരുന്നില്ല. നമുക്കറിയാം അവസാനമായി പി എസ് ടി കളിച്ച നാല് മത്സരങ്ങളിൽ കേവലം ഒന്നിൽ മാത്രമാണ് പി എസ് ടിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പി എസ് ടിക്കും പി എസ് ടിയുടെ പേരുകേട്ട മുന്നേറ്റ നിരക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഫ്രഞ്ച് ഇതിഹാസമായ തിയറി ഹെൻറി ഉൾപ്പെടെയുള്ളവർ പി എസ് ടിയെ വിമർശനങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. ഏതായാലും ഈയൊരു വിമർശനങ്ങളോട് ഇപ്പോൾ പി എസ് ടിയുടെ സൂപ്പർ താരമായ കിലിയൻ എംബപ്പെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് പി എസ് ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തങ്ങൾ ബോധവാന്മാരാണെന്നും തങ്ങൾ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട് എന്നുമാണ് കിലിയൻ എംബപ്പെ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആമസോൺ പ്രൈം വീഡിയോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ കൂടുതൽ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് ഞങ്ങൾ ബോധവാന്മാരുമാണ്. മൂന്ന് മികച്ച താരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ഒന്നും ഒളിക്കാനാവില്ല, ഒരുമിച്ച് മികച്ച രൂപത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും അവരുടേതായ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കേണ്ടതുണ്ട്. ഇതാണ് കിലിയൻ എംബപ്പെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇനി ചാമ്പ്യൻസ് ലീഗിലാണ് പി എസ് ടി അടുത്ത മത്സരം കളിക്കുക. ക്ലബ്ബ് ബ്രൂഗയാണ് പി എസ് ടിയുടെ ചാമ്പ്യൻസ് ലീഗിലെ അടുത്ത എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.